ആർ എസ് പിയുടെ വഞ്ചനക്കേറ്റ തിരിച്ചടിയാണ് കോവൂർ കുഞ്ഞുമോൻ്റെ രാജിയെന്നും ഇനിയും രാജി ഉണ്ടാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. കുഞ്ഞുമോനുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സി പി എം സന്നദ്ധമാണെന്നും കോടിയേരി തലശ്ശേരിയിൽ പറഞ്ഞു. ഇപ്പം കോവൂർ കുഞ്ഞുമോൻ രാജിവെച്ചത് ആർ എസ് പിയുടെ വഞ്ചനക്കെതിരായിട്ടുള്ള തിരിച്ചടിയാണ് കോവൂർ കുഞ്ഞുമോൻ്റെ രാജി. കോവൂർ കുഞ്ഞുമോൻ്റെ നിലപാടിനെ സി പി എം സ്വാഗതം ചെയ്യുകയാണ്. കോവൂർ കുഞ്ഞുമോനുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാവും. ആർ എസ് പിക്കകത്ത് ഇനിയും ഇത്തരം രാജികൾ ഉണ്ടാവും. ആർ എസ് പി സ്വീകരിച്ചു വരുന്ന നിലപാടിൽ തിരുത്താൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ ആ പാർട്ടിയുടെ അണികൾ ഓരോ ദിവസം കഴിയുന്തോറും കൊടിഞ്ഞു പോകും. വിജിലൻസ് കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി എത്രയും വേഗം രാജിവെക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷത്തെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടരുതെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. രാജിവെക്കുക, ഉളുപ്പ് എന്ന് പറയുന്നൊരു വാക്ക് നമ്മുടെ മലബാർ പ്രദേശത്തുണ്ട്. അതുണ്ടെങ്കിൽ രാജിവെക്കട്ടെ ഉമ്മൻചാണ്ടി. അതിശക്തിവത്തായ ഒരു പ്രക്ഷോഭത്തിലേക്ക് കേരളത്തെ തള്ളിവിടാതെ ഉമ്മൻചാണ്ടി അധികാരസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അതിനദ്ദേഹം തയ്യാറാകണം എന്ന് സി പി എമ്മിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. പ്രകോപനപരമായ നിലപാട് സ്വീകരിച്ച് പോലീസിനെ ഉപയോഗിച്ച് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് കടുത്ത വില കൊടുക്കേണ്ടി വരും. ഈ ഗവൺമെൻറ്റിനെ താടത്തിറക്കാൻ ആരുമായും ഒരു സരിതയുടെ ആരോപണത്തിന് പിന്നിൽ ബാർ മുതലാളിമാരാണെന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആരോപണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് ബിജു രമേശ്. ഏത് ബാർ മുതലാളിയാണ് സരിതയ്ക്ക് പിന്നിലെന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രിയുടെ ആരോപണത്തിൽ ബാർ ഓണേഴ്സ് അസോസിയേഷന് കടുത്ത അതൃപ്തിയുണ്ടെന്നും ബിജു രമേശ് പ്രതികരിച്ചു.